എല്ലാവർക്കും എൻജോയ് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ബൈക്കിൻ്റെ ബാറ്ററി എങ്ങനെ റിപ്പയർ ചെയ്യാം, അതായത് ഒരു ഡ്രൈ സെൽ ബാറ്ററി വീക്കായി കഴിഞ്ഞാൽ എങ്ങനെ റിപ്പയർ ചെയ്യാമെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ബാറ്ററി ഊരേണ്ട വിധങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ബാറ്ററി എങ്ങനെ ഊരിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ മാർക്കറ്റിൽ നിന്ന് ബാറ്ററി വാട്ടർ മേടിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഒരു ഫില്ലറും മേടിച്ചിട്ടുണ്ട്. ഇതിൽ ഡ്രൈ സെല്ലിൻ്റെ ക്യാപ്പ് നമുക്ക് ഊരുന്ന സമയത്ത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ആ ക്യാപ്പ് ഊരി കഴിഞ്ഞാൽ ചെറിയ ഹോളുകളായിരിക്കും ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹോളുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒഴിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനിവിടെ ഫില്ലർ മേടിച്ചിരിക്കുന്നത്. ഫില്ലറിലാണ് ഞാൻ ബാറ്ററി വാട്ടർ എടുത്തിട്ട് ഇതിലേക്ക് ഫില്ല് ചെയ്യുന്നത്. ഫില്ലർ തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് സിറിഞ്ചിൻ്റെ നീഡിൽ കളഞ്ഞിട്ടായാലും ഇതിലോട്ട് ഫില്ല് ചെയ്യാം. എനിക്ക് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നിയത് ഫില്ലറാണ്. ഇവിടെ നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ സെല്ലിലും 6 സെല്ലാണ് ഈ ലെഡേഴ്സിൻ്റെ ടോപ്പിൽ നമുക്ക് കാണുന്നത്, അതായത് ഹോള് കാണുന്നത്. അപ്പോൾ എല്ലാ ഹോളിലും ബാറ്ററി വാട്ടർ ഉണ്ടോ ഇല്ലെന്ന് ചെക്ക് ചെയ്യുക. അതിന് ശേഷം മാത്രം ഈക്വലായിട്ട് എല്ലാ സെല്ലിലോട്ടും നമ്മൾ ബാറ്ററി വാട്ടർ ഫില്ല് ചെയ്യുക. ഒരു കാര്യം പറയാൻ വിട്ടു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബാറ്ററി വാട്ടർ ഫില്ല് ചെയ്തതിന് ശേഷം വീണ്ടും ബാറ്ററി വണ്ടിയിലോട്ട് ഫിക്സ് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യമേ തന്നെ നമ്മൾ പോയി സെൽഫ് സ്റ്റാർട്ട് അടിക്കരുത്. കിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 10 കിലോമീറ്ററെങ്കിലും നമ്മൾ റൺ ചെയ്യുക. 10 അതിൽ കൂടുതലോ പോയാലും നല്ലതാണ്. ഞാൻ ഏകദേശം 10 കിലോമീറ്റർ ഓടിച്ചു. അതിനുശേഷം വന്ന് ഓഫ് ചെയ്ത് സെൽഫ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ബാറ്ററി കറക്റ്റ് സെൽഫ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത് ചെയ്ത് നോക്കിയപ്പോൾ. നിങ്ങളിത് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ബാറ്ററി ഡൗൺ ആണെങ്കിൽ ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കി സക്സസ് ആവുകയാണെങ്കിൽ എൻ്റെ വീഡിയോയിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. താങ്ക് യു.